ഐഷൂസ് ജേണി. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മള് ഒരു ടൂറ് പോവാണ്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് സ്ഥലം പരിചയപ്പെടുത്തി തരാം. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കാണ്. നിങ്ങൾക്ക് ഞാൻ പേര് പറഞ്ഞു തരാം. സർപ്രൈസ് ആണ്. ഞങ്ങൾ അങ്ങനെ ഒരു ബ്ലോക്കിൽ വന്നെത്തി. ഇവിടെ എന്തൊക്കെ മരമൊക്കെ മുറിച്ചിട്ട് ലോറിയിലൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ടു. ഏകദേശമൊക്കെ ഞങ്ങൾ എത്താറായി. നിങ്ങൾക്ക് ഈ സ്ഥലം മനസ്സിലായോ? ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയാണ് കേട്ടോ ഗായ്സ്. അപ്പൊ ഗായ്സ് നല്ല മഴയാണ് കേട്ടോ. അടിപൊളി നിൽക്കുന്നില്ല മഴ. ഫോറസ്റ്റ് പോലെ സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഗായ്സ് ഞങ്ങളൊരു പുഴയിലെത്തി. നല്ല ഒഴുക്കുണ്ട്. നമ്മളെ പിന്നെ നടക്കുന്നുണ്ടോ? ഇവിടെ നിറച്ചിട്ടോ കാട്ട മുന്നിൽ എന്തോ ഉണ്ടല്ലോ. എന്താ മാന് വലിയൊരു ഫോറസ്റ്റിക്ക് പോണ പോലൊക്കെ ഉണ്ട്. അപ്പൊ നല്ല കാടാണ് കേട്ടോ. ഫോറസ്റ്റ് മൊത്തം കാടാണ്. കാടായിട്ട് പേടിയാവുന്നുണ്ട്. അപ്പൊ കോഴിപ്പാറക്കാണ് വന്നിട്ടുള്ളത്. ചിക്കൻ റോക്ക് റെഡി കോഴിപ്പാറ
നിങ്ങൾ കണ്ടോ ഒരു വെള്ള വര ഇങ്ങനെ വരുന്നത്? അതെന്താണെന്നറിയോ? അതാണ് വെള്ളച്ചാട്ടമാണ്. പിന്നെ ഇവിടെ കുറേ പച്ചപ്പ് നിറഞ്ഞ മലകളുണ്ട്. പിന്നെ മഞ്ഞൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. മഞ്ഞിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അവിടെയൊക്കെ. ആ ഒരു ചെറിയ ഭാഗത്തൊക്കെ ആയിട്ട് മഞ്ഞ് നിറഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങള് എത്തിയിട്ടുള്ളത് കക്കാടംപൊയിലാണ്. അപ്പോ ഇവിടെ നല്ല നല്ല പുഴയുടെ ഒഴുക്ക് കേൾക്കുന്നില്ല നിങ്ങൾക്ക്? അപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ അത്ര ഇതിൽ തോന്നുന്നുണ്ടല്ല, കാരണം കുറേ ദൂരത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ പുഴ കുറേ താഴത്താണ്, അതുകൊണ്ട് അങ്ങനെ ക്യാമറയിൽ അങ്ങനെ കാണുന്നില്ല. അപ്പോൾ ഫുള്ള് നല്ല കാറ്റാണ് ഗായ്സ്, നല്ല തണുപ്പാണ്. അപ്പോൾ ദേ കണ്ടോ, എൻ്റെ ബാക്കിൽ കണ്ടോ ഒരു വലിയ മല കണ്ടോ? ഈ മല ശരിക്കും നമ്മൾ റിയലായിട്ട് നിങ്ങളൊന്ന് വരിക, ഇങ്ങോട്ടൊന്ന് വന്നിട്ട് ഇവിടേക്കൊന്ന് വിസിറ്റ് ചെയ്യുക. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ കാണാൻ. പിന്നെ അവിടെ കുറേ ദൂരെ ഒരു വീട് കാണുന്നുണ്ട്. ഇതിൽ അതാ അവിടെ അവിടെ ഒരു വീട് കാണുന്നുണ്ട്. കുറേ വിസിറ്റേഴ്സ് വന്നിട്ടുണ്ട്. നല്ല കാറ്റാണ്. കുറേ വിസിറ്റേഴ്സ് അവിടെ പോകുന്നുണ്ട്. അവിടെ ചെറിയൊരു പാലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാനേ ഒരു ചെറിയ പേടി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്ലിപ്പാകും. ഇപ്പോൾ മഴയും കൂടി ആയതുകൊണ്ട് ഇതാണ് മണലായതുകൊണ്ട് സ്ലിപ്പാകാൻ സാധ്യതയാണ്. അപ്പം നമുക്ക് അപ്പം നോക്കാമല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോയിൽ കാണുന്നത് പോലെയൊന്നും അല്ല കേട്ടോ ഇവിടെ കാണാൻ. നല്ല ഭംഗിയാണ്, നല്ല വ്യൂ ആണ്. ഐസിൻ്റെ മലകളും പിന്നെ കുറേ വെള്ളച്ചാട്ടവും ഒക്കെ ഉണ്ട്. മലമുകളിൽ നിന്നായിട്ട് വെള്ളം അങ്ങനെ ഒഴുകി വരുന്നതൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അത്ര നല്ല വ്യൂ ആണ് ഇവിടെ. ഞങ്ങൾ വന്നപ്പോൾ മഴ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കാറിനൊന്നും പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം നല്ല മഞ്ഞാണ് ഇവിടെ. അപ്പൊ നാളെ താഴെ ഇറങ്ങാണ്. അപ്പൊ വേറൊരു സ്ഥലം പാലക്കാട്ടിൽ തരാൻ പോകുകയാണ്.
ഇവിടെ pineapple, carrot. Apa nalang video iഷ്ടപ്പെട്ടെങ്കിൽ